നമസ്കാരം. അവിട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഒക്ടോബർ മാസത്തിൽ പ്രാരംഭത്തിൽ തൊഴിൽപരമായും കുടുംബപരമായും കുറച്ചൊരു സമാധാനക്കേടും സ്വസ്ഥതക്കേടൊക്കെ ഉണ്ടാകും. ഔദ്യോഗികമായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മേലധികാരികളുടെ ആജ്ഞകളെല്ലാം തന്നെ അർദ്ധമനസ്സോടുകൂടി ഏറ്റെടുക്കുകയും എന്നാൽ അതെല്ലാം ഏറെക്കുറെ തൃപ്തികരമായുള്ള രീതിയിൽ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ സാധിക്കുന്നതുകൊണ്ട് ആശ്വാസമുണ്ടായിത്തീരും. ഇത്തരുണത്തിൽ ഒരു പക്ഷേ 2022 ഏപ്രിൽ മാസത്തിന് ശേഷം സ്ഥാനക്കയറ്റത്തോടുകൂടിയതായിട്ടുള്ള അവസരമുണ്ടാവുകയോ ഈ ഒരു 6 മാസത്തേക്ക് ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങളെ കൊണ്ട് പല അനുഭവജ്ഞാനങ്ങളും നേടുവാനുള്ള ഒരവസരമുണ്ടാകുന്ന ചുമതലകളായിരിക്കും ഏറ്റെടുക്കുവാനുള്ള സാധ്യതയുള്ളത്. ഇതിൻ്റെ വെളിച്ചത്തിൽ മറ്റൊരു ഉയർന്ന സ്ഥാപനത്തിൽ, മറ്റൊരു ഏറ്റവും പേര് കേട്ട ഒരു സ്ഥാപനത്തിൽ മറ്റൊരു ജോലിക്ക് അവസരം വന്നു ചേരുവാനും ഇടയുണ്ട്. വ്യാപാരത്തിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് നിലവിലുള്ള പല വ്യാപാരത്തിലും നേട്ടമില്ലാത്തതുകൊണ്ട് കൂടുതൽ മറ്റുള്ള സ്ഥലങ്ങളിലോ തന്നെ മുറികളെടുത്ത് തുടങ്ങിയതായിട്ടുള്ള ചിലതെല്ലാം നിർത്തൽ ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. നിലവിൽ നടത്തി വരുന്ന പ്രസ്ഥാനത്തിൽ തന്നെ ലാഭശതമാനം അഥവാ വിറ്റുവരവുള്ള മേഖല മാത്രം നിലനിർത്തിക്കൊണ്ട് മറ്റു ചില ഉൽപ്പന്നങ്ങളെല്ലാം വിറ്റഴിക്കുവാനുള്ള സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിത്തീരും. വ്യാവസായികമായിട്ടുള്ള മേഖലകളിൽ യന്ത്ര തകരാറ് സംഭവിക്കുവാൻ സാധ്യതയുള്ളതിനാൽ ധ്രുവീകരണത്തിന് മുൻകൂട്ടി തന്നെ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. കാർഷികമായിട്ടുള്ള മേഖലകളിൽ പുതിയ പ്രതീക്ഷകളോടുകൂടി പുതിയ ആശയങ്ങൾ അവലംബിക്കുവാനും സമാന ചിന്താഗതിയിലുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമാക്കുവാനുള്ള ഒരു അവസരമുണ്ടായിത്തീരും. ഇത്തരുണത്തിൽ ഒരുപക്ഷെ ഭൂമി പണയത്തിന് പാട്ടത്തിനെടുത്തും കൊണ്ട് വിപുലമാക്കുവാനുള്ള അവസരമുണ്ടാകുന്നത് വഴി വിദഗ്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കുവാനുള്ള സാധ്യത കൂടി കാണുന്നതുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയതായിട്ടുള്ള ഭൂമി വിൽപ്പനയ്ക്ക് കുറെ കാലമായിട്ട് പരിശ്രമിക്കുന്നു. എന്നാൽ വിൽപ്പന നടക്കാത്തത് കൊണ്ട് അവിടെ ഒരു ഗൃഹം നിർമ്മിച്ച് വിൽക്കാം എന്ന ധാരണയോടുകൂടി ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുവാനുള്ള ഒരു അവസരമുണ്ടായിത്തീരും. മംഗളകർമ്മങ്ങളിലും വരുന്ന സൽക്കാരത്തിലും മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ പങ്കെടുക്കുവാനുള്ള ഒരു അവസരം, കുറെ കാലങ്ങൾക്ക് ശേഷം ഗുരുകാരണവന്മാരെയും ബന്ധുമിത്രാദികളെയും കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുവാനുമുള്ള സാധ്യത കാണുന്നു. തീരുമാനങ്ങളിൽ ചില ഔചിത്യമുണ്ടാകുന്ന സമീപനത്താൽ ചിലപ്പോൾ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളെല്ലാം ഉപേക്ഷിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. സുതാര്യതയുള്ള സമീപനത്താലും കഠിന പ്രയത്നത്താലും യുക്തിപൂർവം ചിന്തിച്ചു പ്രവർത്തിക്കുന്നതിനാലും എല്ലാവിധത്തിലുള്ള അനിഷ്ടങ്ങളെയും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാൻ ഇടയുണ്ട്. സന്ധി സംഭാഷണത്തിൽ വിജയം കൈവരിക്കും. വ്യക്തമായിട്ടുള്ള നിർദ്ദേശം സ്വീകരിച്ച് ചെയ്യുന്ന കർമ്മമണ്ഡലങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. ആഗ്രഹിക്കുന്ന പോലെ കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടായിത്തീരുവാനിടയുണ്ട്. അധികാരപരിധി വർദ്ധിക്കുന്നതിനാൽ അഥവാ വർദ്ധിച്ചു വരുന്നതിനാൽ കീഴ് ജീവനക്കാരെ നിയമിക്കുവാനുള്ള ഒരു അനുമതി തേടുവാനുള്ള യോഗമുണ്ട്. ഇത്തരുണത്തിൽ മേലധികാരികളിൽ നിന്നും തൃപ്തികരമായിട്ടുള്ള സമീപനം ഇല്ലെങ്കിൽ പോലും ഉടമസ്ഥരിൽ നിന്നും 3-4 മാസത്തിന് ശേഷം ഇങ്ങനെ നിയമിക്കാം എന്ന ധാരണയോടുകൂടി പ്രവർത്തിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അശുഭചിന്തകൾ ഒഴിവാക്കുവാൻ ആധ്യാത്മിക ചിന്തകളും ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശസ്സുകളും വളരെ ഉപബലകമായിത്തീരും. പലപ്പോഴും ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് കൂടി ഭാവിയിലേക്ക് ഗുണകരമായിത്തീരും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗത്തിന് യോഗമുണ്ട്. വിദേശത്ത് താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നവർക്ക് കഴിഞ്ഞ 2 വർഷമായിട്ട് കുടുംബാംഗങ്ങളെ മാറ്റി പാർപ്പിച്ചിരുന്നു. എന്നാൽ നവംബർ മാസത്തോടുകൂടി കുടുംബാംഗങ്ങളെ അവിടേക്ക് തിരികെ കൊണ്ടുപോകുവാനുള്ള അവസരം ഉണ്ടായിത്തീരും. പിതാവിന് അസുഖം വർദ്ധിക്കുവാനിടയുണ്ട്. ആദ്യത്തെ പകുതിയിൽ ഇത്തരുണത്തിൽ ഇന്ത്യയിൽ തന്നെ താമസിക്കുന്ന ദൂരദേശത്ത് വസിക്കുന്നവർക്ക് അന്യദേശത്ത് വസിക്കുന്നവർക്ക് ജന്മനാട്ടിൽ വന്നു പോകേണ്ടതായ സാഹചര്യം ഉണ്ടായിത്തീരും. ഒരു പക്ഷേ ഇനി മുതൽ മാതാപിതാക്കളെ ഒരുമിച്ച് താമസിപ്പിക്കുക എന്ന സങ്കല്പത്തോടുകൂടി നിലവിലുള്ള താമസിച്ചു വരുന്നതിൻ്റെ അടുത്തുള്ള ഗ്രഹം
വാടകയ്ക്കെടുക്കുവാനോ വാങ്ങിക്കുവാനോ തീരുമാനം കൈക്കൊള്ളുവാനിടയുണ്ട്. സമാന ചിന്താഗതിയിലുള്ളവരുമായി സംസർഗത്തിൽ ഏർപ്പെടുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരും. വിതരണ വിപണന മേഖലകളെ വിപുലമാക്കുന്നതിൻ്റെ ഭാഗമായി ആധുനിക സംവിധാനം അവലംബിച്ചുകൊണ്ടും തത്തുല്യരായിട്ടുള്ള ജോലിക്കാരെ നിയമിച്ചുകൊണ്ടുമുള്ള പദ്ധതി ആവിഷ്കരിക്കുന്നത് ഏത് പ്രകാരത്തിലും വളരെ ഗുണകരമായിത്തീരും. വ്യത്യസ്തവും വിവിധങ്ങളുമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ ഏർപ്പെടുവാനുള്ളൊരവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. പുതിയ കരാറ് ജോലികളിൽ ഒപ്പുവയ്ക്കുവാനും 2022 ഏപ്രിൽ മാസം മുതൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ പൂർത്തീകരിക്കുന്ന ചില കരാറ് ജോലികളായിരിക്കാം. പ്രാരംഭത്തിൽ അധിക ചെലവുണ്ടാകുമോ എന്ന ധാരണയൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും അന്തിമമായിട്ട് വലിയൊരു ലാഭശതമാനം ഒന്നുമില്ലെങ്കിൽ പോലും ഏറ്റെടുക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരും എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഇതിൻ്റെ വെളിച്ചത്തിൽ ഈ ഏറ്റെടുക്കുന്ന ചുമതലകളുടെ ഈ കരാറ് ജോലികളുടെ വെളിച്ചത്തിൽ ബൃഹത്തായിട്ടുള്ള ചില സംരംഭങ്ങൾ വന്ന് ചേരുവാനും ഇടയുണ്ട്. വൃഥ പാഴാക്കുന്ന സമയത്തിൻ്റെ ഒഴിവാക്കി ക്രിയാത്മകമായിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവയ്ക്കുവാനുള്ളൊരു അവസരമുണ്ടാകുന്നത് വഴി ഊർജസ്വലമായി പ്രവർത്തിക്കുവാനുള്ള ഒരു അവസരമുണ്ടായിത്തീരും. ഈ ഒരു സന്ദേശം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും സ്വീകരിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുമുള്ളൊരവസരം വേണ്ട വിധത്തിൽ അവലംബിക്കുവാനും അവതരിപ്പിക്കുവാനും ഇടയുണ്ട്. കക്ഷിരാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഒഴിവാക്കി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന കർമ്മമണ്ഡലങ്ങളിലെല്ലാം തന്നെ വ്യാപൃതനാകുവാനോ നിലവിലുള്ള ജോലിയിലും കർമ്മമണ്ഡലിലും കൂടുതൽ പ്രയത്നിക്കേണ്ടതായ സാഹചര്യങ്ങളെക്കൊണ്ട് ഒരുപക്ഷെ ഞായറാഴ്ചകളിൽ ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങളോ വൈകുന്നേരങ്ങളിൽ കൂടി ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങളെക്കൊണ്ട് ഒരുപക്ഷെ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളെല്ലാം തൽക്കാലത്തേക്ക് ഉപേക്ഷിക്കുവാനുള്ള സാധ്യത കാണുന്നു. പ്രവർത്തന ശൈലിയിൽ പുതിയ ഭരണ സംവിധാനം അവലംബിക്കുന്നത് പ്രസ്ഥാനത്തിനും വ്യക്തിപരമായിട്ടും ഗുണകരമായി തീരും. വിട്ടുവീഴ്ച മനോഭാവത്താൽ വസ്തുതർക്കം പരിഹരിക്കുവാനുള്ള സാധ്യത കാണുന്നു. ഭക്ഷണ ക്രമീകരണങ്ങളിലുള്ള അപാകതകളെ പരിഹരിക്കുവാനായിട്ട് പ്രാണായാമം യോഗയും അതേപോലെ തന്നെ പ്രകൃതി ഭക്ഷണ രീതികളെല്ലാം അവലംബിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. അന്യദേശത്ത് വസിക്കുന്ന പുത്രപൗത്രാദികളോടൊപ്പം എല്ലാ വർഷവും താമസിക്കാനായിട്ട് പോകുക പതിവുണ്ട് എങ്കിലും കഴിഞ്ഞ 2 വർഷമായിട്ട് സാധിക്കാത്തതിൻ്റെ വെളിച്ചത്തിൽ കുട്ടികളും പേരക്കുട്ടികളൊക്കെ തന്നെ ഡിസംബർ മാസത്തോടുകൂടി അവധിക്ക് വന്നു ചേരും എന്നറിഞ്ഞതിനാൽ ആശ്വാസത്തിന് യോഗമുണ്ട്. ഒരുപക്ഷെ ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങി വയ്ക്കുവാനുള്ള ഒരു അവസരമുണ്ടായിത്തീരും. മക്കളോടൊപ്പം താമസിച്ചുകൊണ്ടും മക്കളെ ഒരുമിച്ച് താമസിച്ചുകൊണ്ടും ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങളെക്കൊണ്ട് വളരെ ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും ഉണ്ടാകുവാനും പലപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളെല്ലാം ചിലതെല്ലാം ഒഴിവാക്കി മാനസികമായിട്ടും ദേഹപരമായിട്ടും ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കാനുള്ളൊരു അവസരവും കൂടി ഉണ്ടാകുവാൻ ഇടയുണ്ട്. നിശ്ചയിച്ച കാര്യങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഭാവനകൾ യാഥാർത്ഥ്യമാകുവാനിടയുണ്ട്. വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനും നേർന്നു കിടപ്പുള്ള വഴിപാടുകളൊക്കെ ചേർത്ത് തീർക്കുവാനും സാധ്യത കാണുന്നു. വിഭാവനം ചെയ്ത പദ്ധതികൾക്ക് അനുകൂലമായുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും വന്നു ചേരുന്നത് വഴി അർദ്ധമനസ്സോടുകൂടി ആദ്യം ഏറ്റെടുക്കുമെങ്കിൽ പോലും ഈ മാസത്തിൻ്റെ പകുതി മുതൽ ആത്മവിശ്വാസം വർദ്ധിക്കുവാനും അവിട്ട നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ മാസത്തിൽ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.